Krishna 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 Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna Krishna Hare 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 Ram Hare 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 Krishna Mata Ji Hare Krishna Krishna. Thank you, Mataji. Hare Krishna Hare Krishna, Nutara Mataji. Hare Krishna, Pranama Mataji. Pranam. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Hare. Hare Krishna, Krishna Hare Hare, Hare Rama, Rama Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Hare. Hare Krishna Mataji, Pranam Mataji. Om Namo Bhagavate Krishna Mataji. Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Gnanadimirandasya Gnanaanjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupakata Mahyam Dadadi Swapadantikam Vandeham Sri Guru Shri Yudapadakamalam Sri Guru Vaishnavamscha Shri Rupam Sagrajadam Saganariknadanvitam Tam Sajivam Sadvaitam Savadudam Parjana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Saganalita Shri Vishaganvitamscha Namo Vishnu Padaya Krishna Prishtaya Bhutale Srimade Bhaktivedanta Swamin Iti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine He Krishna Karuna Sindhu Dina Bandhu Jagatpade Govesha Gopika Kanda Radha Kanda Namostude Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhanasute Devi Pranamami Hari Priye Panchakalpatarubhyascha Kripa Sindhubhya eva cha Patitanam Pavanebhyo Vaishnavebhyo Namo Namaha Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare ഹരേ കൃഷ്ണ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ സ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് കഴിഞ്ഞ അധ്യായത്തിൽ എന്താ പഠിച്ചത്? ഓർമ്മയുണ്ടോ എല്ലാവർക്കും? കഴിഞ്ഞ അധ്യായം എന്തായിരുന്നു? ഓർമ്മയുണ്ടോ? കൃഷ്ണാബോധത്തിൽ പ്രവർത്തനം, അതായിരുന്നു അല്ലെ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത്. കൃഷ്ണാബോധത്തിൽ പ്രവർത്തനമാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചത്. സെക്കൻഡ് ഞാൻ ഒന്ന് ഷെയർ ചെയ്തോട്ടെ. സോറി.
നമ്മള് കഴിഞ്ഞ അധ്യായത്തിൽ എന്താ പഠിച്ചത്? കൃഷ്ണബോധത്തിൽ പ്രവർത്തനം അല്ലെ? സന്യാസം എല്ലാം ഉപേക്ഷിച്ച് കർമ്മങ്ങളൊന്നും ചെയ്യാതെയുള്ള സന്യാസമാണോ നല്ലത്, അതോ കർമ്മഫലങ്ങളൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടുള്ള ഭക്തിയുത സേവനമാണോ, ഏതാണ് നല്ലതെന്ന് ആര് ചോദിക്കുന്നു? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നുണ്ട് അല്ലെ? ഭഗവാൻ നേരെ തന്നെ ഉത്തരം പറഞ്ഞു, കർമ്മങ്ങളൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭക്തിയുത സേവനം ചെയ്യുകയാണ് ഭഗവാന് കൂടുതൽ പ്രിയം. രണ്ടും ആത്മീയ പുരോഗതിക്ക് നല്ലതാണെങ്കിലും ഭഗവാൻ സജസ്റ്റ് ചെയ്യുന്നത് ഭക്തിയുത സേവനം തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ എന്തൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ അധ്യായത്തില്? ആരെങ്കിലും ഉത്തരം പറയൂ. കഴിഞ്ഞ അധ്യായത്തിൽ എന്തൊക്കെയാ പഠിച്ചത്? നമ്മള് മനസ്സിലാവുന്നില്ലേ പഠിപ്പിക്കുന്നത്? ഹരേ കൃഷ്ണ. ഒന്നും ആരും പറയുന്നില്ലല്ലോ. ഒന്നും മനസ്സിലായിട്ടില്ല അല്ലെ കഴിഞ്ഞ അധ്യായത്തിൽ പഠിപ്പിച്ചതൊന്നും? എങ്ങനെയാണ് എന്താ മനസ്സിലായത്? ഹരേ കൃഷ്ണ. നമ്മൾ എങ്ങനെ പ്രവർത്തനം ചെയ്യണം അല്ലെ? ഭക്തിയുത സേവനത്തിൽ എങ്ങനെ പ്രവർത്തനം ചെയ്യണം, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഓരോ കാര്യങ്ങളും ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു തന്നില്ലേ? ഫലം ഇച്ഛിക്കാതെ നമ്മൾ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് നമ്മളുടെ കർമ്മങ്ങൾ ചെയ്യുക. അതിനുള്ള ഫലം ഭഗവാനായി ആണ് നമുക്ക് തരുന്നത്. ഒന്നിനും എല്ലാ കർമ്മങ്ങളും നമ്മൾ ഈശ്വരനിൽ അർപ്പിച്ച് ഭഗവാനിൽ അർപ്പിച്ച് മാത്രം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായും. കർമ്മം ചെയ്താൽ എന്താ ഗുണം? നമുക്ക് എന്താ ചെയ്യാൻ സംഭവിക്കാം? നമുക്ക് വേണ്ടി നമ്മുടെ സ്വന്തം സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്താൽ എന്താ സംഭവിക്കാം? നമ്മൾ ഈ ഭൗതിക ബന്ധനത്തിൽ കുടുങ്ങി നിൽക്കും അല്ലെ? ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യുമ്പോ, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ സമർപ്പിക്കുമ്പോ നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും അല്ലെ? നമ്മൾ ഇവിടുന്ന് മുക്തി പ്രാപിച്ചു, അതായത് നമുക്ക് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി ഉണ്ടാകും, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകും. ഈ അധ്യായത്തില് ആത്മസംയമ യോഗ എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ആത്മസംയമം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ആത്മാവില് നമ്മൾ സംയമിക്കുക അല്ലെ? അതാണ് ആത്മസംയമ യോഗ. അതിന് പ്രഭുപാദർ ഇട്ടിരിക്കുന്ന പേര് ധ്യാന യോഗ എന്നാണ്. കാരണം ധ്യാന യോഗത്തെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിരുന്നത്. നമ്മൾ കണ്ടു ഭഗവാൻ കുറെ ഓപ്ഷൻസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അർജുൻ അല്ലെ? അതിൽ ഒന്നാണ് എന്ത്? ധ്യാനയോഗ. ധ്യാനയോഗ പക്ഷേ സത്യയുഗത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് കലിയുഗത്തിൽ സജസ്റ്റ് ചെയ്യുന്നല്ല, പക്ഷെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ് ധ്യാനയോഗ. നമുക്കത് പഠിക്കാമെന്ന്. ഗീതാ മഹാത്മ്യം. ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. ഹരിഭക്തി വിലാസം 6:222. ഈ ഒരു ശ്ലോകത്തില് പറയുന്നത് ഭഗവത്ഗീതയുടെ ഏതെങ്കിലും ഒരു അധ്യായം, ഇന്ന അധ്യായം എന്നില്ല, ഏതെങ്കിലും ഒരു അധ്യായമെങ്കിലും പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ, ഒരു മനുഷ്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ പൊറുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ അത്രയും ഗുണമാണ് ഭഗവത്ഗീതയുടെ ഒരു അധ്യായം വായിക്കുന്നത്. ശ്ലോകം 1, 6-ാമത്തെ അധ്യായം ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സസന്യാസീ ച യോഗീ ച ന നിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. നമ്മള് ഭഗവത്ഗീതയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഈ ഭഗവത്ഗീത 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങൾ മുഴുവനും എന്താണ്? കർമ്മയോഗ എന്നുള്ള ഒരു സെക്ഷനിലാണ് വരുന്നത്. എങ്ങനെയാണ് നമ്മൾ നമ്മളുടെ കർമ്മം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോ ഇതിപ്പോ 6-ാമത്തെ അധ്യായമാണ്. ഇവിടെയൊക്കെ നമുക്ക് ഭഗവാൻ കർമ്മത്തെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഇത് കഴിഞ്ഞാൽ ഭക്തി യോഗയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോ ഇവിടെ ഭഗവാൻ പറയാണ്, കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ മാത്രമാണ് കർമ്മം ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ആളാണ് സന്യാസി അല്ലെ? അല്ലാണ്ട് വെറുതെ കാഷായ വസ്ത്രമിട്ട് വീട് ഉപേക്ഷിച്ച് പോകുന്ന ആളല്ല സന്യാസി എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ പിന്നെ എന്താണ്? കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാതെ. ഇപ്പൊ ഞാൻ ഒരു കുട്ടിയെ വളർത്തുന്നുണ്ടെങ്കിൽ എനിക്ക് ആ കുട്ടി എന്നെ നാളെ പ്രൊട്ടക്ട് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ആഗ്രഹിക്കുന്നതൊക്കെ ആ കുട്ടി തരണം എന്ന ആഗ്രഹത്തോടു കൂടി അല്ല ഒരമ്മ കുട്ടിയെ വളർത്തേണ്ടത്. പകരം ആ കുട്ടിയെ നോക്കുക, അല്ലെങ്കിൽ ആ കുട്ടിയെ നോക്കാൻ ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ ആ കർമ്മം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അത് അവരൊരു കുടുംബിനി ആണെങ്കിൽ പോലും, ഒരു ഗൃഹസ്ഥാശ്രമി ആണെങ്കിൽ പോലും അവരാരാണ്? ഒരു സന്യാസിയാണെന്ന് ഭഗവാൻ പറയാണ് അല്ലെ? ഒരു സന്യാസിക്ക് ഒരിക്കലും വീട് ഉപേക്ഷിച്ച് പോകേണ്ട കാര്യമില്ല. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പോ
ഭഗവാൻ എല്ലാം ഉപേക്ഷിച്ച് പോകുന്ന ഒരാളിനെ സന്യാസിയായിട്ട് ഭഗവാൻ പരിഗണിക്കുന്നില്ല. നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നോണ്ടിരിക്കുകയാണ് ഇവിടെയൊക്കെ. നമ്മൾ കടമ നിർവഹിക്കാതെ പോകരുത്. ചിലർ വിചാരിക്കും നമ്മൾ ഗൃഹസ്ഥരാണല്ലോ, നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുക? അപ്പൊ ഭഗവാൻ കൃത്യമായിട്ട് പറയാണല്ലേ, നമ്മൾ നമ്മുടെ കടമ നിർവഹിക്കാത്തവൻ ഒരിക്കലും സന്യാസി ആവില്ല, യോഗി ആവില്ല, ഒന്നും ആവില്ല അല്ലെ. നമ്മുടെ കർമ്മം നമ്മൾ നിർവഹിച്ച് തന്നെ ആവണം. അപ്പോ ഇനി യോഗയെ കുറിച്ചാണ് പറയുന്നത്. ഇതാണോ യോഗ? കാണുന്നുണ്ട് ഒരാള് തലകുത്തി നിൽക്കുകയാണ് അല്ലെ. ഇതൊന്നും എന്തല്ല, യോഗയല്ല. യോഗ പറഞ്ഞാൽ നമ്മൾ പഠിച്ചു എന്താണ് യോഗ. ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യലാണ് യോഗ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അല്ലെ. ഇതൊന്നും ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളെ അല്ല. ഈ നമ്മൾ ഈ പിക്ചറിൽ കാണുന്ന പല മണ്ണിൽ കുത്തി വെച്ചിട്ട് ഉള്ള യോഗ, ഇങ്ങനെയൊക്കെയുള്ള യോഗ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതൊന്നും എന്തല്ല, ഇതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്. അത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതൊന്നും യോഗ എന്ന് പറയില്ല. ഇവിടെ നമുക്ക് കാണാം ഒരാള് ഫിസിക്കൽ എക്സസൈസ് ചെയ്യുന്ന അല്ലെ. നമ്മൾ ഇതാണ് യോഗ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോവാറുണ്ട് അല്ലെ. പക്ഷെ ശരിക്കും എന്താണ് യോഗ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. യോഗ ഫിസിക്കൽ എക്സസൈസ് ആയിട്ട് ചെയ്യുന്നത് നമ്മുടെ ഇന്ദ്രിയ നിയന്ത്രണത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇതൊക്കെ എന്താണ്, ഫിസിക്കൽ എക്സസൈസ് മാത്രമാണ് ഈ കാണുന്നതൊക്കെ. ഒരുപാട് തരത്തിലുള്ള എക്സസൈസ് യോഗ അതിനു വേണ്ടി ഇതിനു വേണ്ടി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇതൊന്നും എന്തല്ല യഥാർത്ഥത്തിലുള്ള യോഗ. ഭഗവാൻ പറയുന്ന യോഗ ഇതല്ല. എന്താണ് യോഗ? ദൈവവുമായി ബന്ധിപ്പിക്കുന്നു. ഉദാഹരണം കർമ്മയോഗ, ജ്ഞാനയോഗ, അഷ്ടാംഗയോഗ, ഭക്തിയോഗ. അപ്പൊ ഇതൊക്കെ യോഗ എന്ന് പറയുന്നതൊക്കെ എന്താണ്, ഈ ഒരു കാര്യങ്ങളിലൂടെ കർമ്മത്തിലൂടെ ഭഗവാനെ ബന്ധിപ്പിക്കുന്നു, ജ്ഞാനത്തിലൂടെ ഭഗവാനെ ബന്ധിപ്പിക്കുന്നു. അഷ്ടാംഗയോഗ എങ്ങനെയാണ് നമ്മുടെ 8 അംഗങ്ങളെ ഉപയോഗിച്ച് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാണ്. ഭക്തിയോഗ എങ്ങനെയാണ്, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് ഭക്തിയോഗ. ഇനി അഷ്ടാംഗയോഗയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ടാണ് അഷ്ടാംഗയോഗ എടുത്ത് പറയുന്നത്. അതിനകത്ത് എന്തൊക്കെയാണ് കാര്യങ്ങൾ? ഫസ്റ്റിലുള്ളത് യമ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് കൂടാത്ത കാര്യങ്ങൾ, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങൾ ഉണ്ടല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് യമ. പിന്നെ നിയമ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടുന്നതായ കുറച്ച് കാര്യങ്ങൾ. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറങ്ങി എഴുന്നേൽക്കുക, അങ്ങനെയുള്ള ദേഹശുദ്ധി വരുത്തുക, അങ്ങനെ കുറച്ച് നിയമങ്ങള്. പിന്നെ ആസന, എങ്ങനെ ഇരിക്കണം, പോസ്ചർ ആണ് ആസന. പിന്നെ പ്രാണായാമ, നമ്മളെ അപാനം, അതായത് അകത്തേക്ക് എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതുമായ വായുവിനെ നിയന്ത്രിക്കുന്ന ഒരു പ്രക്രിയയാണ് പ്രാണായാമ. പിന്നെ പ്രത്യാഹാര നമ്മളെ സെൻസസ്, നമ്മളെ ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുന്നത്, വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നത്, അതായത് ഇന്ദ്രിയ നിയന്ത്രണം, അതാണ് പ്രത്യാഹാര. ധാരണ പറഞ്ഞ കോൺസെൻട്രേഷൻ ആണ്, നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കുക അല്ലെ, ശ്രദ്ധയോടുകൂടി ഇരിക്കുക, അതാണ് ധാരണ. പിന്നെ ധ്യാന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ധ്യാനിക്കാനുള്ള ആ സ്റ്റാർട്ടിങ് പൊസിഷൻ ആണ്. സമാധി എന്ന് പറഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. ഇത് നമുക്ക് കാണാം, ഒരാള് ഇങ്ങനെ ഇരുന്ന് ധ്യാനം ചെയ്യുമ്പോൾ അയാൾ എന്തറിയുന്നില്ല, അയാളുടെ ശരീരത്തിന്റെ ഒരു കാര്യങ്ങളും അദ്ദേഹം അറിയുന്നില്ല. അയാൾ വിശപ്പ് അറിയുന്നില്ല, ദാഹം അറിയുന്നില്ല, അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ആ ഒരു നാശം സംഭവിച്ചിരിക്കുന്നതൊന്നും അയാൾ അറിയുന്നില്ല. ആ സമയത്തൊക്കെ അയാൾ എവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? ഭഗവാനിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അല്ലെ. നമ്മുടെ ശ്വാസം മേലോട്ടെടുത്ത് ഭ്രൂമധ്യത്തിൽ ഇവിടെ കൊണ്ടുവന്നാണ് നമ്മള് ധ്യാനം ചെയ്യുന്നത്. അതിവിടെ പറയുന്നുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ 5-ാമത്തെ ശ്ലോകമാണ്, 6-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ ശ്ലോകം. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുഃ ആത്മൈവ രിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിനെ തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രുവും. അപ്പോ നമ്മൾ ആരുടെ സഹായത്തോടു കൂടിയാണ് ഉദ്ധരിക്കേണ്ടത്? നമുക്ക് മറ്റു പുറത്തുനിന്നുള്ള സഹായമല്ല ഏറ്റവും അത്യാവശ്യമുള്ളത്, നമ്മുടെ തന്നെ മനസ്സിന്റെ സഹായമാണ് അല്ലെ. നമ്മുടെ മനസ്സിന്റെ സഹായത്തോടെ വേണം സ്വയം ഉദ്ധരിക്കാൻ, അധപതിക്കരുത്. എന്തുകൊണ്ടാണ് മനസ്സിന്റെ സഹായം ചോദിക്കുന്നത്? മനസ്സാണ് ആരെ നിയന്ത്രിക്കുന്നത്? സകല ഇന്ദ്രിയങ്ങളെയും അല്ലെ. എല്ലാ ഇന്ദ്രിയങ്ങളെക്കാളും ഉത്കൃഷ്ടമാണ് മനസ്സ് എന്ന് നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു അധ്യായത്തില്. അപ്പോ ഉത്കൃഷ്ടമായ ആ മനസ്സുകൊണ്ട് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിർത്തിയാൽ മാത്രമേ നമുക്ക് ഉയരാനുള്ള ഒരു സാഹചര്യം ലഭിക്കുള്ളൂ. അപ്പോ നമ്മൾ അധപതിക്കരുത്. എന്തുകൊണ്ടാണ് പറയുന്നത്? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുക? അധപതനം തന്നെയാണ് സംഭവിക്കുക അല്ലെ. അതിന് നമ്മൾ അനുവദിക്കരുത്. നമ്മുടെ മനസ്സുകൊണ്ട്
ഇന്ദ്രിയ നിയന്ത്രണം നമ്മൾ ചെയ്യണം. അതാണ് ഏറ്റവും അതായത് ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിക്കുന്ന ഒരു മനസ്സാവരുത് നമ്മുടേത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പോ ഒരു ബദ്ധാത്മാവിന് മനസ്സ് തന്നെയാണ് ബന്ധുവും ശത്രുവും എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മളെ നല്ല കാര്യങ്ങൾ ചെയ്യിപ്പിക്കണം. അതായത് മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തി കഴിഞ്ഞാൽ എന്താണ്, മനസ്സ് ബന്ധു ആകുന്നു. അതിനെ അനുസരിച്ചു കഴിഞ്ഞാൽ മനസ്സ് ശത്രുവായി മാറുന്നു. മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്തും ശത്രുവും. അതായത് മനസ്സ് നമ്മളെ നിയന്ത്രിക്കുകയാണ്. ഇന്ദ്രിയങ്ങള് മനസ്സിനെ അനുസരിക്കുന്നില്ല. ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മനസ്സിനെ നിയന്ത്രിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ ആ മനസ്സ് എന്താണ്, ശത്രുവാണ് അല്ലെ. അതേസമയം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്ന മനസ്സ് മിത്രമാണ്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മാനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പോ മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. എങ്ങനെയാണ് മനസ്സിനെ ജയിക്കുക പറയുന്നത്? മനസ്സ് പറയുന്നതൊക്കെ അങ്ങ് അനുസരിച്ച് കൊടുക്കരുത്. അതാണ് മനസ്സിനെ ജയിച്ചവന് എന്ന് പറയുന്നതിന്റെ അർത്ഥം. പിന്നെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. അത് അതിന്റെ ഇഷ്ടത്തിന് നമ്മളെ വലിച്ചു കൊണ്ടുപോകും അല്ലെ. മനസ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മനസ്സ് നമ്മളെ വലിച്ചു കൊണ്ടുപോകും. ചിതാത്മാന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഃ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെ. അപ്പോ മനസ്സിനെ കീഴടക്കിയവൻ എന്താണ്, ശാന്തി നേടുന്നു അല്ലെ. ആ വ്യക്തി ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അപ്പോ പരമാത്മാവ് എന്ന് പറഞ്ഞാല് ഭഗവാൻ തന്നെയാണ് അല്ലെ. ആ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞ ആൾക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ, മനസ്സിനെ കീഴടക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെയാണെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ആ വ്യക്തിക്ക് ചൂട് വന്നാലും തണുപ്പ് വന്നാലും ഒരു പ്രശ്നവും ഇല്ല. സുഖവും ദുഃഖവും അദ്ദേഹം മൈൻഡ് ചെയ്യില്ല. മാനവും അപമാനവും എല്ലാം ഒരുപോലെ അദ്ദേഹം കണക്കാക്കുള്ളൂ. നമുക്കിവിടെ ഹരിദാസ് ഠാക്കൂറിനെ കാണാൻ സാധിക്കും. ഹരിദാസ് ഠാക്കൂർ ഭഗവാന്റെ തിരുനാമം 3 ലക്ഷം തവണ ജപിക്കുന്ന ഒരു ഭക്തനായിരുന്നു. ഭഗവാന്റെ തന്നെ ഒരു ശുദ്ധ ഭക്തനായിരുന്നു. ഹരിദാസ് ഠാക്കൂർ ശരിക്കും പറഞ്ഞാല് ബ്രഹ്മാവിന്റെ തന്നെ അവതാരമാണെന്നാണ് പറയുന്നത്. അതായത് ബ്രഹ്മവിമോഹന ലീനയില് ബ്രഹ്മാവ് പശുക്കുട്ടികളെയും ഗോപന്മാരെയും ഒക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയ കാര്യം നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചില്ലേ. അപ്പൊ ആ സമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ഈ ചെയ്ത അപരാധത്തിന് എനിക്ക് ഒരു നല്ല ശിക്ഷയായിട്ട് എന്നെ ഒരു അധമ കുലത്തില് ജന്മം തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ടാ ബ്രഹ്മാവ് തന്നെ ഒരു മുസ്ലിം കുടുംബത്തിലാണ് ഹരിദാസ് ഠാക്കൂർ ആയിട്ട് ജനിക്കുന്നത്. എന്നിട്ട് സദാ ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടിരുന്ന ആളാണ് ആര്, ഹരിദാസ് ഠാക്കൂർ. ഒരു ദിവസം 3 ലക്ഷം തവണ ഹരിദാസ് ഠാക്കൂർ നാമം ജപിക്കും, ഭഗവാന്റെ തിരുനാമം. അത് അദ്ദേഹത്തിന് സാധിക്കുന്നത് കാരണം ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ചതുർമുഖനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് 3 ലക്ഷം തവണ ജപിക്കാൻ സാധിക്കുമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ചെറിയൊരു കഥ പറയാണ്. അദ്ദേഹം ഇങ്ങനെ ജപിക്കുന്നത് കൊണ്ട് അവിടെയുള്ള ഒരു നവാബിന്, ഒരു രാജാവിന് അദ്ദേഹത്തോട് ഭയങ്കര ദേഷ്യം വന്നു. അപ്പൊ അദ്ദേഹത്തെ ഒരു തെറ്റായിട്ടുള്ള ഒരാളായിട്ട് മാറ്റിയിട്ട് അയാളെ ജയിലിലടക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഒരു വേശ്യാസ്ത്രീനെ ഏർപ്പാട് ചെയ്തു. ആ വേശ്യാസ്ത്രീനോട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ മോഹിപ്പിക്കാൻ വേണ്ടി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്, പോരാണ്ട് ബ്രഹ്മാവിന്റെ തന്നെ അവതാരമാണ്. അപ്പൊ അദ്ദേഹത്തിന് അറിയാം ഈ സ്ത്രീയെ ആര് പറഞ്ഞു വിട്ടിരിക്കുന്നു, എന്തിനു വന്നിരിക്കുന്നു എന്നൊക്കെ. അപ്പൊ അദ്ദേഹം പക്ഷെ ഒന്നും അവിടെ നിന്ന് സ്ഥലം വിട്ടു പോകുകയോ ഒന്നും ചെയ്തില്ല. അദ്ദേഹം പറഞ്ഞു ആ സ്ത്രീയോട്, ഞാനൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കാം എന്ന്. അതുകൊണ്ട് അത് തീർന്നിട്ട് ഞാൻ നിനക്ക് എന്താ വേണ്ടത്, സേവനം എന്താ ചെയ്തു തരേണ്ടത് വെച്ചാൽ ഞാൻ ചെയ്തു തരാം, അതുവരെ നീ ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് പറയും. അങ്ങനെ ഹരിദാസ് ഠാക്കൂർ അവിടെ ഇരുന്ന് ജപിക്കും, ആ സ്ത്രീ അവിടെ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോ ഈ ഹരിദാസ് ഠാക്കൂർ പറഞ്ഞ ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അല്ലെ. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന നാമം എന്ന് പറയുന്നത് അത്രയും ശുദ്ധ നാമമാണ്. ആ ശുദ്ധനാമമാണ് ആ സ്ത്രീ അവിടെ ഇരുന്നോണ്ട് കേൾക്കുന്നത്. ശ്രവണം എന്ന് പറയുന്ന ഒരു സർവീസ്, ഭഗവാനുള്ള ഡിവോഷണൽ സർവീസ് ആണ് ശ്രവണം അല്ലെ. അത് ആ സ്ത്രീക്ക് അപ്പൊ കിട്ടുകയാണ് ചെയ്യുന്നത്. അത്രയും ശുദ്ധഭക്തന്റെ വായിൽ നിന്നാണ് ഈ ഹരിനാമം കേൾക്കുന്നത്. അങ്ങനെ ആ ദിവസം മുഴുവനും ആ സ്ത്രീ അവിടെ നിന്ന് അവസാനം ആ സ്ത്രീ അവിടെ തന്നെ ഉറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്.
പിന്നെ പിറ്റേന്നാകുമ്പോ ആദ്യം വീണ്ടും 3 ലക്ഷം തവണ ജപിക്കണം അല്ലെ. അപ്പൊ ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു ജപിക്കാണ്ട് പറ്റില്ല. അപ്പൊ അങ്ങനെ 3 ദിവസം ആ സ്ത്രീ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു ഇദ്ദേഹത്തിന്റെ നാമം കേട്ടുകൊണ്ട്. അങ്ങനെ 3-ാമത്തെ ദിവസമായപ്പോ ആ സ്ത്രീ അദ്ദേഹത്തോട് പറഞ്ഞു, ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഹരിനാമ ദീക്ഷ തരുമോ? ഞാൻ ഇന്ന പോലെ ഒരു വേശ്യാസ്ത്രീയാണ്, ഇന്നയാള് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളെ അപമാനിക്കാൻ വേണ്ടി. പക്ഷെ എനിക്കിപ്പോ അതിനൊന്നും തോന്നുന്നില്ല. എനിക്ക് എന്നെ ശിഷ്യപ്പെടുത്തുവോ, ശിഷ്യയായിട്ട് സ്വീകരിക്കുവോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണമെങ്കിൽ ഇവിടുന്ന് പോകാമായിരുന്നു, പക്ഷേ നിന്നെ കൂടെ ഭഗവാന്റെ ഭക്തിയിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകാതിരുന്നത്. അങ്ങനെ പറഞ്ഞ് ആ സ്ത്രീ ഇതുവരെ സമ്പാദിച്ചതൊക്കെ അവർ ചെയ്ത പ്രവൃത്തിയൊക്കെ എന്താണ്? വേശ്യാവൃത്തിയാണ് അല്ലെ. അങ്ങനെയുള്ള സമ്പാദ്യമൊക്കെ എല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാൻ പറഞ്ഞു അദ്ദേഹം. അങ്ങനെ അവരെല്ലാം ദാനം ചെയ്ത് ഹരിദാസ് ഠാക്കൂറിന്റെ ആ മഠത്തില്, അതായത് ആ ആശ്രമത്തില് ഹരിദാസ് ഠാക്കൂറിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് അവിടെ കഴിഞ്ഞ് അവിടെ ഇരുന്ന് ഭക്തിയുത സേവനം ചെയ്യണം. ഹരിദാസ് ഠാക്കൂർ അപ്പൊ തന്നെ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അതായത് ആ സ്ത്രീക്ക് ആശ്രമം ഏൽപ്പിച്ചിട്ട് അദ്ദേഹം പോവുകയും ചെയ്തു. അങ്ങനെയാണ് അത്രയും ശുദ്ധ ഭക്തന്മാർക്ക് എന്താണ് ആരാലും നല്ല ഇന്ദ്രിയ നിയന്ത്രണം ഉണ്ടാവും അല്ലെ. നമ്മളിപ്പോ ഇവിടെ ഇന്ദ്രിയ നിയന്ത്രണത്തെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിന് നല്ല ഇന്ദ്രിയ നിയന്ത്രണം ഉണ്ടാവും. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മള് വിശ്വാമിത്രൻ എന്താണ് മേനക വന്ന് ഡാൻസ് ചെയ്തപ്പോ തന്റെ തപശ്ചര്യകളെല്ലാം മറന്ന് അദ്ദേഹം കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു. അത് ധ്യാനം ചെയ്ത്, അതായത് മഹർഷിമാർ എങ്ങനെയാണ്? യോഗികളാണ് അല്ലെ. അവര് ധ്യാനം ചെയ്തുകൊണ്ട് ചെയ്യുമ്പോൾ അവർക്ക് താൽക്കാലികമായിട്ട് ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നുള്ളൂ. നല്ല രീതിയിൽ ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ അവര് വീണു പോകുന്നു. പക്ഷെ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരാൾക്ക് വീഴ്ച ഉണ്ടാവില്ല. അവർക്ക് ഒരിക്കലും വീഴ്ച ഉണ്ടാവില്ല. കാരണം ഭഗവാൻ തന്നെ അവരെ സംരക്ഷിക്കുകയാണ് ചെയ്യാം. 6-ാമത്തെ അധ്യായം 8-ാമത്തെ ശ്ലോകം. ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെ. ഭഗവാൻ എന്താ പറയുന്നത്? ജ്ഞാനം കൊണ്ട്. എന്താണ് ജ്ഞാനം? നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ്, ഭഗവാൻ എങ്ങനെയാണ് നമ്മളെയൊക്കെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്, ഇതൊക്കെ അറിയുന്നതാണ് ജ്ഞാനം അല്ലെ. അങ്ങനെ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും, വെറുതെ അറിവുണ്ടായത് കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല, നമ്മളത് പ്രയത്നിക്കുക കൂടി വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് സാക്ഷാത്കാരം ലഭിക്കുക. തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. അങ്ങനെയുള്ള ഒരാളെ യോഗി എന്ന് പറയാം. അതായത് ഈ യഥാർത്ഥ ജ്ഞാനം മനസ്സിലാക്കി നമ്മൾ സാക്ഷാത്കാരം ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഭഗവാന് സേവനം ചെയ്യുമ്പോഴാണ് ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആവുന്നത്. അങ്ങനെയുള്ള ഒരാളിനെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ഇവിടെ നമുക്ക് യോഗയിലൂടെയും ചെയ്യാൻ പറ്റും ഇത് അല്ലെ. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ധ്യാന നിരതനായ, അതായത് ഭഗവാൻ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ എന്താണ് ശ്വാസത്തെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരാൾക്കും കൂടി എന്ത് ചെയ്യാൻ സാധിക്കും? ഇങ്ങനെയുള്ള ഒരു പൊസിഷനിലേക്ക് സാക്ഷാത്കാരം സാധ്യമാണെന്ന് പറയാണ് ഇവിടെ. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. ആ വ്യക്തി എന്താണ്? ഈ ഭൗതികതയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെ. അപ്പോ ഇതൊന്നും തന്നെ അവർക്ക് താല്പര്യമില്ലാത്ത കാര്യം അല്ലെ. കല്ല് എന്താണോ അതുപോലെ തന്നെയാണ് അവർക്ക് സ്വർണം അല്ലെ. കല്ലും മണ്ണും എങ്ങനെ അത്രയും ഇമ്പോർട്ടൻസ്, അതായത് ഒന്നിനും ഒരു ഇമ്പോർട്ടൻസും അവരെ കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് ആത്മസാക്ഷാത്കാരം ലഭിച്ചത് കൊണ്ട് തന്നെ അവർക്ക് അതിൽ പരമമായ ആനന്ദം ലഭിക്കുന്നുണ്ട്. കൃഷ്ണാബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാകണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാബോധമാർന്ന ഭക്തൻ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? കൃഷ്ണാബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. അപ്പോ ഭഗവത്ഗീത നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? ആക്ച്വലി കൃഷ്ണാവബോധമാണ് പഠിപ്പിക്കുന്നത്. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാബോധം ഉദിക്കില്ല അല്ലെ. നമ്മള് ഹൈലി സ്കോളർ ആയിട്ട് ഇവിടെ നല്ല ഡിഗ്രി ഉണ്ട്, PG ഉണ്ട്, PhD ഉണ്ട് എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് അവർക്ക് എന്ത് കിട്ടില്ല? കൃഷ്ണാബോധം ഉദിക്കില്ല. അതിനെന്ത് വേണം? വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. നമ്മൾ നേരത്തെ പറഞ്ഞ കഥയില് ഹരിദാസ് ഠാക്കൂറിന്, ഒരു വേശ്യാസ്ത്രീ ആണവരെങ്കിൽ പോലും അവർക്ക് ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത് ഒരു 3 ദിവസം നാമം ജപിക്കുന്നത് കേട്ടപ്പോൾ തന്നെ ആ സ്ത്രീക്ക് ഒരു ഭക്തിയായി മാറാനുള്ള അവസരം കിട്ടി. അതുപോലെ നമ്മളൊരു വിശുദ്ധനായിട്ടുള്ള ഒരാളുമായിട്ട് സഹവസിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടായാൽ ഭഗവാന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിക്കും ഭാഗ്യം ഉണ്ടാവണം. അപ്പോ
അങ്ങനെ ആകുമ്പോ അങ്ങനെ ഒരു ഭക്തന്റെ ഒരു സാമീപ്യം കിട്ടിക്കഴിഞ്ഞാല് ആരുടെ കരുണ കിട്ടും? ഭഗവാന്റെ കാരുണ്യം കിട്ടും അല്ലെ? ഭഗവാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഭഗവാൻ ആരാണ്? ഭക്തവത്സലനാണ് ഭഗവാൻ. ഭഗവാന്റെ ഭക്തൻ. ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നതിനേക്കാൾ ഭഗവാൻ ഇഷ്ടം ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നവരെയാണ്. അതുകൊണ്ട് ഒരു ഭക്തന്റെ അത്രയും വിശുദ്ധനായിട്ടുള്ള ഒരു ഭക്തന്റെ സാമീപ്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും. അങ്ങനെ കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാബോധമാർന്ന ഭക്തൻ. അപ്പൊ നമുക്ക് കൃഷ്ണാബോധം ആർജിക്കാൻ ഏറ്റവും ആദ്യം വേണ്ടത് എന്താണപ്പോ? സത്സംഗമാണ് വേണ്ടത്. അതാണ് നമ്മൾ പറയുന്നത് ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ്. അതായത് ഗുരു ആരാണ്? ഭഗവാന്റെ ഭക്തനാണ് അല്ലെ? ശുദ്ധ ഭക്തനാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ഗുരു ആവാൻ സാധിക്കുള്ളൂ. അപ്പൊ ആ ഗുരുവിന്റെ കാരുണ്യം കിട്ടുമ്പോൾ ഭഗവാന്റെ കാരുണ്യം കിട്ടും. അപ്പൊ എളുപ്പത്തിൽ നമുക്ക് ഭക്തി സേവനത്തിൽ മുന്നേറാൻ സാധിക്കും. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാനസാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് നമ്മളെ പൂർണ്ണതയിൽ എത്തിക്കുന്നത്. അല്ലാണ്ട് നമുക്കിവിടെ ഭൗതിക ലോകത്ത് കിട്ടുന്ന അറിവല്ല നമ്മൾക്ക് പൂർണ്ണതയിൽ കിട്ടുന്നത് അല്ലെ? ഭക്തിരസാമൃത സിന്ധു 1-2 234 ഒരു ശ്ലോകാണിത്. അഥ ശ്രീകൃഷ്ണ നാമാദി നഭവേഗ്രാഹ്യമിന്ദ്രിയൈഃ സേവോന്മുഖേഃ ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഭക്തിരസാമൃത സിന്ധു 1-2 234. അപ്പൊ ഈ ഒരു ശ്ലോകത്തില്, അതായത് ഭക്തിരസാമൃത സിന്ധുവിലാണ് ഈ ഒരു ശ്ലോകം പറയുന്നത്. രൂപഗോസ്വാമിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. രൂപഗോസ്വാമി എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനാണ്. അപ്പൊ ഇതിൽ എന്താണ് പറയുന്നത്? ഭഗവാന്റെ രൂപം, ഗുണം, ലീല ഇവയൊക്കെ നമുക്ക് നമ്മുടെ എന്താ പറയുക ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഒരിക്കലും ഗ്രഹിക്കാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാ സാധിക്കുക? ഭഗവാന്റെ സേവനം കൊണ്ട്. സേവോന്മുഖേഃ ജിഹ്വാദൗ. നമ്മള് നാവിന്റെ, ജിഹ്വ പറഞ്ഞാൽ എന്താണ്? നാവാണ് അല്ലെ? നാവ് കൊണ്ടാണ് ആദ്യം സേവനം ചെയ്തു തുടങ്ങേണ്ടത്. എങ്ങനെയാ നാവ് കൊണ്ട് നമ്മൾ സേവനം ചെയ്യാം? ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാനെ കീർത്തിക്കുക അല്ലെ? ഭഗവാന്റെ ഗുണങ്ങളൊക്കെ നമുക്ക് കീർത്തിക്കാം. ഭഗവത്ഗീത, ഭാഗവതം പോലെയുള്ള പുസ്തകങ്ങൾ വായിക്കാം. അങ്ങനെ നാവ് കൊണ്ട് സേവനം ചെയ്യാം. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നാവ് കൊണ്ട് നമുക്ക് ഭഗവാന്റെ പ്രസാദം രുചിക്കാം അല്ലെ? ഭഗവാനെ നിവേദിച്ച് ആ പ്രസാദമായിട്ടുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാനും നാവ് കൊണ്ട് സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ശുദ്ധീകരിക്കപ്പെടുകയും ഭഗവാൻ സ്വയം നമുക്ക് ആ അറിവ് പകർന്നു തരികയും ചെയ്യും. 16-ാമത്തെ ശ്ലോകം. നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്ത മനശ്നതഃ ന ചാദി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പോ നമ്മൾ യമ നിയമ 2 കാര്യങ്ങൾ അവിടെ പറഞ്ഞു അല്ലെ? ഇവിടെ ഭഗവാൻ പറയാണ് വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്ക്, അതായത് ആഹാരം കഴിക്കുന്നത് വളരെ പരിമിതമായിട്ട് കഴിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും, ഒരുപാട് ആഹാരം കഴിക്കുക അല്ലെ, അങ്ങനെയുള്ളവർക്കും, പിന്നെയോ ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും, തീരെ ഉറങ്ങാത്തവർക്കും കൂടുതൽ, അതായത് ഒരു 6 മണിക്കൂറാണ് നമ്മുടെ ഒരു ദിവസത്തെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു സാധാരണ മനുഷ്യന് വേണ്ടുന്ന ഉറക്കം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ കൂടുതൽ ഉറങ്ങുന്നവർക്കും അതിൽ കുറഞ്ഞുറങ്ങുന്നവർക്കും എന്താവാൻ പറ്റില്ല? യോഗിയാവാൻ സാധിക്കില്ല എന്ന് പറയാണ് ഭഗവാൻ ഇവിടെ. അപ്പോൾ നമ്മള് കറക്റ്റ് ആയിട്ട് ആ ഒരു ബാലൻസ് ചെയ്തുകൊണ്ട് വേണം പോകാനായിട്ട്. നമ്മൾ ഒരുപാട് ആഹാരം കഴിച്ചാൽ എന്താ നമുക്ക് സംഭവിക്കാം? നമ്മൾ ഒരുപാട് അങ്ങ് ഉറങ്ങിപ്പോകും അല്ലെ? സ്വപ്നമൊക്കെ കണ്ടോണ്ട് അങ്ങ് ഉറങ്ങിപ്പോകും. അങ്ങനെയുള്ള ആൾക്ക് എന്താവാൻ പറ്റില്ല? യോഗി ആവാൻ സാധിക്കില്ല. 6-ാമത്തെ അധ്യായം 17-ാമത്തെ ശ്ലോകം. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കണം. ഏതൊക്കെ കാര്യങ്ങളാണ്? ആഹാരം എന്താണ്? ആവശ്യത്തിനുള്ള ആഹാരം കഴിക്കണം, എന്നാൽ ഒരുപാട് കഴിക്കുകയും അരുത്. പിന്നെ നിദ്ര, ആവശ്യത്തിന് ഉറങ്ങണം, കൂടുതൽ ഉറങ്ങാനും പാടില്ല. വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് അതായത് നമ്മൾ എന്തും നമ്മുടെ തന്നിഷ്ടത്തിന് ചെയ്യാതിരിക്കണം, അതാണ് വേണ്ടത്. അപ്പോ കൃത്യമായ രീതിയിൽ ബാലൻസ് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രവൃത്തി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള വ്യക്തിക്ക് യോഗ പരിശീലനം സാധിക്കും. ആ യോഗ പരിശീലനത്തിലൂടെ എല്ലാ ദുഃഖങ്ങളെയും അവർക്ക് അകറ്റാനും സാധിക്കും.
ആറാമത്തെ അധ്യായത്തിൽ 30-ാമത്തെ ശ്ലോകം. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകില്ല. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? ഒരു ഭക്തൻ എങ്ങനെയാണ് ഭഗവാനെ കാണുന്നത് എന്നാണ്. അതായത് എവിടെയും ഞാൻ കുടികൊള്ളുന്നതായിട്ടും, അതായത് എവിടെ കാണുന്ന എല്ലായിടത്തും ഭഗവാനെ കാണാൻ കഴിയുന്ന ആളായിരിക്കും അല്ലെ. എല്ലാം എന്നിൽ അടങ്ങുന്നതായിട്ടും, അതായത് ഈ കാണുന്നതെല്ലാം ഭഗവാനിലാണുള്ളത് എന്ന് മനസ്സിലാക്കുന്ന ആള്, അങ്ങനെയുള്ള ആളിന് ഭഗവാൻ ഒരിക്കലും നഷ്ടപ്പെടില്ല. അയാൾക്ക് എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടാകും, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. അപ്പൊ ഭഗവാന് ആ ഭക്തനെയും നഷ്ടപ്പെടില്ല. ഭഗവാന് ഭക്തനോടും ഉണ്ട് അതേപോലെ ഒരു ഇഷ്ടം, സ്നേഹം അല്ലെ. ഇവിടെ നമുക്ക് കാണാം നരസിംഹമൂർത്തിയുടെ അവതാരം അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നരസിംഹമൂർത്തി വരുന്നത് അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവ് എങ്ങനെയായിരുന്നു? അദ്ദേഹം ഭഗവാന്റെ ഒരു ശുദ്ധഭക്തനാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും ശുദ്ധഭക്തി കിട്ടിയത്? അദ്ദേഹത്തിന് നാരദ ബ്രഹ്മർഷിയിൽ നിന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരുന്നപ്പോഴേ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കിട്ടിയിട്ടുള്ള ആളാണ് ആര്? പ്രഹ്ലാദ് മഹാരാജാവ്. അങ്ങനെ സദാ ഭഗവാനെ ആരാധിക്കും. സ്കൂളില് പാഠശാലയിൽ പോയി അദ്ദേഹം കുട്ടി 5 വയസ്സുള്ള കുട്ടിയായിരുന്നു അല്ലെ. അങ്ങനെയുള്ള കുട്ടി പ്രായത്തിൽ തന്നെയും എല്ലാ കൂട്ടുകാർക്കും ഒക്കെ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം ജപിക്കണം എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. നമ്മൾ വെറുതെ കളിച്ച് സമയം കളയാൻ പാടില്ല. നമ്മൾ കുട്ടികളാണെങ്കിലും നമ്മൾ കളിച്ച് സമയം കളയാൻ പാടില്ല, ഭഗവാനെ ആരാധിക്കണം നമ്മള് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളായിരുന്നു പ്രഹ്ലാദ് മഹാരാജാവ്. അദ്ദേഹത്തിന്റെ അച്ഛൻ പ്രഹ്ലാദ് മഹാരാജാവിനെ ഒരുപാട് ശിക്ഷിച്ചു. ഹിരണ്യകശിപു ആണല്ലേ പ്രഹ്ലാദ് മഹാരാജാവിന്റെ അച്ഛൻ. അദ്ദേഹത്തെക്കാൾ വലിയൊരു ഭഗവാനില്ല, അദ്ദേഹമാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ എന്ന് പറയുന്ന ആളായിരുന്നു ഹിരണ്യകശിപു. അങ്ങനെ മകൻ നാരായണനെ ജപിക്കുമ്പോ ഹിരണ്യകശിപുവിന് ഒരുപാട് ദേഷ്യം വന്ന് ചോദിക്കാണ്, എവിടെയാണ് നിന്റെ നാരായണൻ? ഈ തൂണിലുണ്ടോ നിന്റെ നാരായണൻ എന്ന് ചോദിച്ച് ആ തൂണിനെ കൈകൊണ്ട് ഇരിക്കണം. അപ്പൊ പ്രഹ്ലാദ് മഹാരാജ പറയണ, ഉണ്ട്, ഈ തൂണിലും എന്റെ ഭഗവാൻ ഉണ്ട് എന്ന്. അപ്പൊ ഭക്തൻ പറയാണ് ഈ തൂണിലും എന്റെ ഭഗവാൻ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എന്താണ്? അത് ശരിയാണ്. ഭക്തന്റെ വാക്ക് അതേപടി നടപ്പിലാക്കുന്ന ആളാണ് ആര്? ഭഗവാൻ. അങ്ങനെ ഭഗവാൻ തൂണിൽ നിന്ന് പുറത്തു വരേണ്ടായി. എന്നിട്ട് ഹിരണ്യകശിപുവിനെ പടിയിലിരുത്തിയാണ് കൊടലുമാല കീറി, നഖം കൊണ്ടാണ് കൊല്ലുന്നത് അല്ലെ. നഖം കൊണ്ട് കൊടലുമാല കീറി വലിച്ചാണ് ഹിരണ്യകശിപുവിനെ ഭഗവാൻ നരസിംഹമൂർത്തി വധിക്കുന്നത്. അപ്പൊ ഭക്തന്റെ വാക്കിന് ഭഗവാൻ അത്രയും ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കുക. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭക്തൻ ഭഗവാനെ എല്ലായിടത്തും കുടികൊള്ളുന്നതായി കാണുന്നു, അതും എല്ലാം ഭഗവാനിൽ ഉള്ളതായിട്ടും കാണുന്നു. അങ്ങനെയുള്ള ഭക്തനെ ഭഗവാനും നഷ്ടപ്പെടില്ല, ഭക്തന് ഭഗവാനും നഷ്ടപ്പെട്ടു പോകില്ല. കൃഷ്ണാബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെ എല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ എല്ലാ ആവിഷ്കാരവും ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാൻ പറയുന്നുണ്ടല്ലേ, ദേവി ഹേഷ ഗുണമയി മമമായ ദുരത്യം. എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ആര്? ഈ ഭൗതിക പ്രകൃതി ഉള്ളത്. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പൊ നമ്മള് ഇതിപ്പോ 6-ാമത്തെ അധ്യായം 10-ാമത്തെ അധ്യായത്തിൽ എത്തുമ്പോൾ വിഭൂതി യോഗം പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇത് ഓരോന്നും എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ ഭക്തനെ കുറിച്ച് പറയാണ്, ഓരോന്ന് കാണുമ്പോഴും, ഏതൊരു വസ്തു കാണുമ്പോഴും അതിലൊക്കെ ഭഗവാനെ കാണാൻ ആർക്ക് സാധിക്കുന്നു? കൃഷ്ണാബോധം മുറിച്ച ഭഗവാന്റെ ഒരു ഭക്തനെ സാധിക്കുന്നു. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. അപ്പോ ഭഗവാനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ. അത് മനസ്സിലാക്കുന്ന ആളാരാണ്? ഭക്തനുമാണ്. അദ്ദേഹത്തിനാണ് ഭഗവാന്റെ ഭക്തിയുള്ളത്. പ്രേമാഞ്ജനച്ഛുരിത ഭക്തി വിലോചനേന സന്തഃ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദവാദി പുരുഷം തമഹം ഭജാമി. ഇത് ബ്രഹ്മസംഹിതയിലുള്ള ഒരു ശ്ലോകാണ്. ഇതിന്റെ അർത്ഥം, ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്ത ഹൃദയത്തിൽ ഇത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. അപ്പൊ ഗോവിന്ദൻ എന്ന് പറയുന്ന അത് ആരാണ്? ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാനാണ് അല്ലെ. അപ്പൊ പ്രേമാഞ്ജനം എഴുതിയ, എന്താണ് അഞ്ജനം എന്ന് പറഞ്ഞാല്? കൺമഷിയാണ് അഞ്ജനം അല്ലെ. പ്രേമമാകുന്ന കൺമഷി കൊണ്ട് എഴുതിയ കണ്ണ്, അങ്ങനെയുള്ള, അതായത് കണ്ണില് ഭഗവാനോടുള്ള പ്രേമമാണ് ഉണ്ടാവുക ഭക്തന്റെ.
അങ്ങനെയുള്ള ഭക്തനെ, ദൃശ്യനായിട്ടുള്ള ആദ്യ പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാനോടുള്ള പ്രേമഭക്തി ഉള്ളവർക്കാണ് ആരെ കിട്ടുക? ഭഗവാനെ കിട്ടുക. ഭഗവാൻ അവരുടെ ഹൃദയത്തില് ശ്യാമസുന്ദര രൂപത്തിൽ വാഴുന്നു, അവരുടെ ഹൃദയത്തിൽ ഭഗവാൻ വാഴുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. ഇനി 6-ാമത്തെ അധ്യായത്തിൽ 34-ാമത്തെ ശ്ലോകത്തില് ചഞ്ചലം ഹിമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായൂരിവ സുദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ ഭഗവാൻ ഇത്രയും നേരം എന്താ പറഞ്ഞത്? നമ്മൾ യോഗയെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. മനസ്സിനെ നിയന്ത്രിച്ച്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച്, ഭക്ഷണങ്ങളൊക്കെ നിയന്ത്രിച്ച്, ഇങ്ങനെയൊക്കെയാണ് യോഗയിൽ പുരോഗമിക്കാൻ സാധിക്കുള്ളൂ. അപ്പോ ഭഗവാനോട് അർജുനൻ പറയാണ്, അർജുനൻ ഏത് കാലത്തിലാണ് ഉള്ള ആളാണ്? ദ്വാപര യുഗത്തിലുള്ള ആളാണ് അല്ലെ. നമ്മളൊക്കെ കലിയുഗത്തിലാണുള്ളത്. അപ്പൊ ദ്വാപര യുഗത്തിലുള്ള അർജുനൻ ഭഗവാനോട് പറയാണ്, മനസ്സ് ചഞ്ചലമാണ്, അത് പ്രക്ഷുബ്ധമാണ്, ഒരിക്കലും നമ്മൾ അനുസരിപ്പിച്ചാലും അനുസരിക്കാത്തതാണ് അല്ലെ. അതിനാണെങ്കിൽ ഭയങ്കര ശക്തി, ബലമേറിയതാണത്. അത് നമ്മളെ ഫോഴ്സ്ഫുള്ളി അങ്ങോട്ടേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അത്രമാത്രം ഡിഫിക്കൽട്ട് ആണ് ഈ മനസ്സിനെ കൺട്രോൾ ചെയ്യാ പറയുന്നത് എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അർജുനൻ എന്താണ് സത്യസന്ധമായിട്ട് പറയാണ് അല്ലെ. നമ്മളൊക്കെ ചിലപ്പോ പറയാം മനസ്സിനെ നിയന്ത്രിക്കുക, കുഴപ്പമില്ല എന്ന് പറയും അല്ലെ. പക്ഷെ അർജുനൻ സത്യസന്ധമായിട്ട് ഭഗവാനോട് പറയാണ്, എന്ത്? മനസ്സ് ഭയങ്കര അൺകൺട്രോളബിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ്, അതിനെ പിടിച്ചു വെക്കുക പറയുന്നത് കാറ്റിനെ പിടിച്ചു വെക്കൽ അതിന് എളുപ്പമാണെന്ന് തോന്നുന്നു എന്നാണ് ഭഗവാനോട് അർജുനൻ പറയുന്നത്. നമുക്ക് കാണാം, മനസ്സൊരു കുരങ്ങിന്റെ പോലെയാണ് അല്ലെ. അത് ഒരിക്കൽ ഒരു വഴിക്ക് പോകും, നമുക്ക് നാമം ജപിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത് പല വഴിക്ക് പോകും. അതിനെ നിയന്ത്രിച്ച് ഭഗവാന്റെ നാമത്തിലേക്ക് നമുക്ക് കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പൊ മനസ്സെന്ന് പറയുന്ന ഒരു കുരങ്ങനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണെന്ന് ആര് പറയുന്നു? അർജുനൻ പറയുന്നു. പക്ഷെ അർജുനൻ എങ്ങനെയുള്ള ആളാണ് യഥാർത്ഥത്തില്? അദ്ദേഹത്തിന് നല്ല ഇന്ദ്രിയ നിയന്ത്രണം ഉള്ള ആളാണ് അല്ലെ. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ദ്രോണാചാര്യരുടെ ശിഷ്യനായിരുന്ന കുട്ടിയായിട്ടുള്ള അർജുനൻ അമ്പ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്ത് വെക്കുമ്പോ ദ്രോണാചാര്യർ ചോദിക്കുന്നുണ്ട്, നീ എന്താ കാണുന്നത്? അപ്പൊ അർജുനൻ പറയാണ്, നീ മരം കാണുന്നുണ്ടോ? ഇല്ല, ഞാൻ മരം കാണുന്നില്ല, ഇല കാണുന്നില്ല, അതിന്റെ കൊമ്പ് കാണുന്നില്ല, എന്തേ കാണുന്നുള്ളൂ? അവിടെ വെച്ചിരിക്കുന്ന ഒരു പക്ഷിയുടെ കണ്ണ് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ എന്ന് ആര് പറയുന്നുണ്ട്? അർജുനൻ പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ അത്രയും മനോനിയന്ത്രണം ഉള്ള വ്യക്തിയാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, നമ്മള് മുമ്പത്തെ കഥയിൽ പറഞ്ഞിട്ടുള്ളതാണ്, ദ്രൗപദി സ്വയംവര സമയത്ത് കറങ്ങുന്ന ഒരു മത്സ്യത്തിനെ വെള്ളത്തിൽ നോക്കിക്കൊണ്ട് അമ്പ ചെയ്ത ആളാണ് ആര്? അർജുനൻ. അങ്ങനെയുള്ള അർജുനനാണ് ഭഗവാനോട് പറയുന്നത് എന്ത്? ഇന്ദ്രിയ നിയന്ത്രണം വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് അല്ലെ. ഭഗവാൻ എന്താ ഉത്തരം പറയുന്നത് നോക്കാം. 6-ാമത്തെ അധ്യായത്തിൽ 35-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പോ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, അതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് വിഷമം പിടിച്ചതാണ് അല്ലെ, ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ട് നമ്മള് നന്നായി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയും കൂടെ ചെയ്യണം? നിസ്സംഗത കൊണ്ട്, അതായത് വൈരാഗ്യ ബുദ്ധി. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിറ്റാച്ച്മെന്റ്. നമുക്ക് എല്ലാറ്റിനോടുള്ള ഒരു ഡിറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിലും എന്ത് സാധിക്കും? ഇന്ദ്രിയ നിയന്ത്രണം, മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ നമുക്ക് വൈരാഗ്യം കൂടെ ആവശ്യമുണ്ട്. വൈരാഗ്യം എന്ന് പറഞ്ഞാല് ആരോടെങ്കിലും ഉള്ള ഒരു വെറുപ്പോ അങ്ങനെയുള്ള കാര്യമല്ല വൈരാഗ്യം എന്ന് പറയുന്നത്. നമുക്ക് ഉള്ള അറ്റാച്ച്മെന്റ് ഇല്ലാതിരിക്കുക, ഡിറ്റാച്ച്ഡ് ആവുക എന്നുള്ളതാണ് വൈരാഗ്യം എന്ന വാക്കിന്റെ അർത്ഥം. 6-ാമത്തെ അധ്യായം 41-ാമത്തെ ശ്ലോകം. പ്രാപ്യ പുണ്യകൃതാം ലോകാൻ ഉഷിത്വാ ശാശ്വതി സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോ വിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജയത്തിനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പോ ഇതിന്റെ ഇടയിൽ അർജുനൻ ഭഗവാനോട് വേറൊരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്. ഇപ്പോ നമ്മള് ഭക്തിയുത സേവനം അല്ലെങ്കിൽ യോഗ ഇതൊക്കെ ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റിയില്ല, നമ്മൾ പകുതിയാക്കി നിർത്തിപ്പോയി.
അങ്ങനെയുള്ള ആളിന് എന്താണ് ഗതി, ആ വ്യക്തിക്ക് എന്താ സംഭവിക്കുക? അതായത് നമുക്ക് ചെയ്യുന്ന യോഗയിലാവട്ടെ പൂർത്തീകരിക്കാൻ പറ്റിയില്ല, യോഗയിൽ പൂർത്തീകരിക്കാൻ പറ്റിയില്ല, ഭക്തി സേവനത്തിൽ പൂർത്തിയാക്കാൻ പറ്റിയില്ല, നമ്മൾ ഇടയിൽ വീണു പോവാണ്, അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താ സംഭവിക്കുക എന്ന് ഭഗവാനോട് ചോദിക്കുകയാണ് അർജുനൻ. അപ്പൊ അതിനുള്ള ഉത്തരമായിട്ടാണ് ഭഗവാൻ ഇത് പറയുന്നത്. അദ്ദേഹം പ്രാപ്യ പുണ്യകൃതാൻ ലോകാൻ, അതായത് പുണ്യം ചെയ്തവർക്കായിട്ടുള്ള ഉപരിലോകങ്ങളിലെ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിന് ശേഷം, അതായത് ഇപ്പൊ ചെയ്തിരിക്കുന്ന ഈ ഡിവോഷണൽ സർവീസ് അല്ലെങ്കിൽ ഈ യോഗ, ഇതൊക്കെ അദ്ദേഹത്തെ കുറെ പുണ്യവാനാക്കി മാറ്റി അദ്ദേഹം സ്വർഗീയ സുഖം അനുഭവിച്ചുകൊണ്ട് അവിടെ കുറെ വർഷങ്ങൾ ജീവിക്കും. കാരണം എന്തുകൊണ്ടാണ് കുറെ വർഷം പറയുന്നത്? ഇപ്പൊ ഭൗതിക ലോകത്ത് നമുക്ക് കലിയുഗത്തിൽ 100 വയസ്സാണ് ആയുസെങ്കില് ഉപരിലോകങ്ങളില് ആയിരക്കണക്കിനോ അങ്ങനെ എത്രയോ ഒരുപാട് വർഷങ്ങളാണ് നമ്മുടെ ആയുസ് വരുന്നത്. അപ്പൊ അവിടെ കുറെ വർഷങ്ങൾ അവർക്ക് സുഖമായിട്ട് അനുഭവിച്ചതിന് ശേഷം വീണ്ടും പക്ഷെ താഴേക്ക് വരണം, നമ്മള് ഈ ഭൗതിക ലോകത്തേക്ക് വീണ്ടും വരണം. അങ്ങനെ അതിനുശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അങ്ങനെയുള്ളവര് ഒരു നല്ല സാമ്പത്തിക ഉന്നതിയുള്ള, അതുപോലെ അങ്ങനെയുള്ളവര് സാമ്പത്തിക പുരോഗതിയുള്ള ഒരു വീട്ടില് അല്ലെങ്കിൽ നല്ല കൃഷ്ണാബോധമുള്ള ഒരാളുടെ വീട്ടിലും ഒക്കെ ജനിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് ഗുണം കിട്ടുന്നത്? അവർക്ക് ജനിച്ച ഉടനെ തന്നെ, അതായത് ചെറിയ പ്രായത്തിൽ തന്നെ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം ഭഗവാൻ കൊടുക്കുകയാണ്. അപ്പൊ അല്ലെ, ചെറിയ പ്രായത്തിൽ, അതായത് എല്ലാ കഷ്ടപ്പാടോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു കുടുംബത്തില് വൈഷ്ണവരായിട്ടുള്ള ഒരാളുകളുടെ മക്കളായി അവർ ജനിക്കുമ്പോൾ അവർക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ഭഗവാനെ മനസ്സിലാക്കാനും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനും ഉള്ള അവസരം കിട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കിട്ടുമ്പോൾ അവർക്ക് പിന്നീട് ഒരു ജന്മം, അതായത് അത് കഴിഞ്ഞൊരു ജന്മം കൂടെ എടുക്കേണ്ട അവസ്ഥ ഉണ്ടാവാതെ ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ ഭഗവാൻ കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ പൂർത്തീകരിച്ചിട്ടില്ല നമ്മുടെ ഭക്തിയുടെ സേവനം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ഭഗവത് സേവനങ്ങള് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ പോലും, അതാണ് നേരത്തെ നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ, നമ്മൾ കുറച്ചാണ് ചെയ്യുന്നതെങ്കിൽ പോലും അതിനുള്ള ഒരു റിസൾട്ട്, അതാണ് പറയുന്നത്. എന്താണ്? അവർ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ പോകുന്നു, പിന്നെയോ അത് കഴിഞ്ഞ് ഭൗതിക ലോകത്തേക്ക് വരുമ്പോ അവര് നല്ല ഒരു കുടുംബത്തില്, വൈഷ്ണവരുടെ ഒരു കുടുംബത്തിൽ വന്ന് പിറന്ന് അവർക്ക് ഭക്തിയുത സേവനം തുടരാനുള്ള, ഒരു വിഘ്നങ്ങളും ഇല്ലാതെ ഭക്തിയുത സേവനം ചെയ്യാനുള്ള അവസരം ഭഗവാൻ കൊടുക്കുന്നു. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. 6ാമത്തെ അധ്യായത്തിൽ 47ാമത്തെ ശ്ലോകമാണിത്. ഇതിൽ എന്താ ഭഗവാൻ പറയുന്നത്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോ ഭഗവാൻ ഇവിടെ ധ്യാനനിഷ്ഠനായിരിക്കുന്ന ഈ ഒരു യോഗിയെ കുറിച്ചല്ല ഭഗവാൻ പറയുന്നത്, ആണോ? നമ്മൾ നോക്കൂ, പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗി എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനോട് പ്രേമയുത ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവനെയാണ് ഭഗവാൻ യോഗി എന്ന് പറയുന്നത്, അല്ലെ? അങ്ങനെയുള്ള, എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന അങ്ങനെയുള്ള വ്യക്തിയാണ് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവൻ. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. അപ്പൊ നമ്മൾ ഹരിദാസ് ഠാക്കൂറിന്റെ കാര്യം കേട്ടു, അല്ലെ? അപ്പൊ അത്തരത്തില് സദാ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവരെയാണ് ഭഗവാൻ യഥാർത്ഥത്തിലുള്ള യോഗി, എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗി എന്ന് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ശീലപ്രഭുപാദർ എന്താ ചെയ്തിരിക്കുന്നത്? എല്ലാവർക്കും കൃഷ്ണാബോധം പകർന്നു കൊടുക്കുക ചെയ്തിരിക്കുന്നത്, അല്ലെ? ഇവൻ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും പോയി ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അവിടെയുള്ള ഹിപ്പികളായിട്ടുള്ള ആളുകൾ, അതായത് കഞ്ചാവും മരുജ്വാന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച്, മദ്യം ഉപയോഗിച്ച് പരസ്ത്രീ ബന്ധം അങ്ങനെയൊക്കെ ഉള്ള ആളുകളുടെ അടുത്താണ് ഭഗവാൻ പോയിട്ട് ശ്രീല പ്രഭുപാദർ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിച്ച് അവരെയൊക്കെ എന്താണ് 4 യമനിയമങ്ങളും പാലിച്ചുകൊണ്ട് 16 മാലയും ജപിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തി അവരെയൊക്കെ ഭക്തന്മാരാക്കി മാറ്റുകയാണ് ചെയ്തത്. അപ്പോ അങ്ങനെയുള്ള ആളിനെയാണ് എന്ത് പറയുന്നത്? ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവൻ. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം.
ഇനി ഇവിടെ ഓരോ യുഗത്തിലും എന്താണ് നമ്മൾ നേരത്തെ പഠിച്ചതാണ് ഇത്. സത്യയുഗത്തിലാണ് നമ്മൾ ഈ പറയുന്ന ധ്യാനം അല്ലെ. നമ്മൾ ഇവിടെ ഏതിനെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞു തന്നത്? അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറഞ്ഞു തന്നത് അല്ലെ. ധ്യാനം ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞു തന്നത്. പക്ഷേ സത്യയുഗത്തിലാണ് ഈ ധ്യാനം പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഈ ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലോങ് പ്രോസസ് ആണ്. അതിന് ഒരുപാട് ടൈം എടുക്കും. നമ്മൾ ഭഗവാനെ ഇങ്ങനെ ധ്യാനിച്ച് ആ ഒരു കോൺസെൻട്രേഷനിൽ എത്തി ഭഗവാൻ പ്രീതിപ്പെടണമെങ്കിൽ, കാരണം ഭഗവാന് സേവനം ചെയ്യുന്നില്ല, നമ്മള് ധ്യാനിക്കുന്ന മാത്രമേ ഉള്ളൂ അവിടെ അല്ലെ. അപ്പൊ ആ സമയത്ത് നമുക്ക് ഭക്തിയുടെ സേവനം ഇല്ലാത്തത് കൊണ്ട് തന്നെ സമയം കൂടുതൽ എടുക്കും ഭഗവാനെ പ്രീതിപ്പെടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അത് സത്യയുഗത്തിൽ എന്താണ് അത് സാധിക്കുന്നത്? അത് അവർക്ക് കുറെ ആയുസുണ്ട്, ലക്ഷക്കണക്കിന് വർഷങ്ങൾ ആയുസുള്ളവരായിരുന്നു സത്യയുഗത്തിലുള്ളവര്. അതുകൊണ്ട് അവർക്ക് ധ്യാനം ചെയ്യാൻ സാധിക്കുമായിരുന്നു. പിന്നെ ത്രേതായുഗത്തിലാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? യജ്ഞം ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് യജ്ഞം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ സമയത്ത് എല്ലാം പ്യൂർ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുമായിരുന്നു അല്ലെ. ഇന്നത്തെ പോലെ മായം കലർന്ന സാധനങ്ങളല്ല അന്ന് കിട്ടുമായിരുന്നത്. യജ്ഞം ചെയ്യാൻ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, അതായത് നെയ്യ്, അതുപോലെയുള്ള ഏത് സാധനം, ഇപ്പൊ നമുക്കൊരു പൂ പോലും സത്യം പറഞ്ഞാൽ പ്യൂർ ആണെന്ന് പറയാൻ പറ്റില്ല. അതിൽ കുറെ വളവും കുറെ കീടനാശിനിയും ഒക്കെ അടിച്ചിട്ടാണ് കിട്ടുക അല്ലെ. പക്ഷെ അന്നത്തെ കാലത്ത് അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അതൊക്കെ പ്യൂർ ആയിട്ടാണ് കിട്ടുക. ദ്വാപര യുഗത്തില് വിഗ്രഹാരാധനയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കലിയുഗത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഹരിനാമ സങ്കീർത്തനം. നമുക്കിവിടെ ചൈതന്യ മഹാപ്രഭുവിനെ കാണാം അല്ലെ. ചൈതന്യ മഹാപ്രഭു എന്തിനു വേണ്ടി വന്ന ആളായിരുന്നു? ഹരിനാമ സങ്കീർത്തനം നമുക്കൊക്കെ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയും കാരുണ്യം ആയിട്ടുള്ള അവതാരമാണ്, ഭഗവാന്റെ കാരുണ്യ അവതാരമാണ് ആര്? ചൈതന്യ മഹാപ്രഭു. നമ്മള് 4-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ എന്തിനാ അവതരിക്കുന്നതെന്ന് പഠിച്ചു അല്ലെ. എന്താണ്? ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും അധർമ്മത്തെ ഇല്ലാതെയാക്കാനും അതുപോലെ ഭക്തന്മാരെ സംരക്ഷിക്കാനും അഭക്തന്മാരെ നിഗ്രഹിക്കാനുമാണ് ഭഗവാൻ വരാറുള്ളത്. പക്ഷേ ചൈതന്യ മഹാപ്രഭു എന്താ ചെയ്തിരിക്കുന്നത്? അഭക്തൻ, അതായത് അത്രയും ദുഷ്കൃതികളായിട്ടുള്ള ആളുകൾക്ക് പോലും ഹരിനാമം ഉപദേശിച്ചു കൊടുത്ത് അവരെ കൂടെ സുകൃതികളാക്കി മാറ്റാൻ ആർക്ക് സാധിച്ചു? ചൈതന്യ മഹാപ്രഭുവിന് സാധിച്ചു. അത് ഇത്രയും കാരുണ്യമൂർത്തിയാണ് ആര്? ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. ചൈതന്യ മഹാപ്രഭു 1486 18 ഫെബ്രുവരിയിലാണ് മായാപൂരുള്ള നവദ്വീപ്, അതായത് ഇപ്പോഴുള്ള പശ്ചിമ ബംഗാൾ അല്ലെ, നമ്മുടെ കൽക്കട്ട, അവിടെ മായാപൂരിലുള്ള നവദ്വീപ് എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്. വിശ്വംഭര മിശ്ര എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അച്ഛനമ്മമാര് നൽകിയ പേര് വിശ്വംഭര മിശ്ര എന്നായിരുന്നു. അച്ഛൻ ജഗന്നാഥ മിശ്ര, അമ്മ ശചിദേവി. അദ്ദേഹം ജനിച്ചത് ഒരു വൈഷ്ണവ കുടുംബത്തിൽ, ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്. പിന്നെ ചൈതന്യ മഹാപ്രഭു 1508 ഗയയില് അച്ഛന് വേണ്ടിയിട്ടുള്ള, അതായത് ചെറിയ പ്രായത്തിൽ അച്ഛൻ മരിച്ചു പോകുന്നുണ്ട്, അച്ഛന് വേണ്ടി ശ്രാദ്ധകർമ്മം നടത്തി. കാരണം അച്ഛൻ വളരെ വയസ്സായിട്ടുണ്ടായ ഒരു കുട്ടിയാണ് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭുവിന് മുമ്പ് അവർക്ക് കുറെ മക്കളുണ്ടായി, അവരൊക്കെ മരിച്ചു പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ പ്രസവിക്കുന്നത് ഒരു നീം ട്രീയുടെ, അതായത് വേപ്പ് മരത്തിന്റെ അടിയിലാണ്. കാരണം വേപ്പ് മരം നല്ല മെഡിസിനൽ പ്ലാന്റ് ആണല്ലോ. അപ്പൊ അതിന്റെ ഒരു ഗുണം ആ കുട്ടിക്ക് കിട്ടട്ടെ, ആ ദീർഘായുസ് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവിടെയാണ് ഡെലിവറി ചെയ്തത്. അപ്പൊ അങ്ങനെ നീം വൃക്ഷത്തിന്റെ, അതായത് വേപ്പ് മരത്തിന്റെ അടിയിൽ ജനിച്ചത് കൊണ്ട് നിമായി എന്നാണ് സ്നേഹത്തോടെ എല്ലാരും വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അച്ഛൻ മരിച്ചിട്ട് 1508 509 കാലഘട്ടത്തില് ചൈതന്യ മഹാപ്രഭു ഗയയില് ശ്രാദ്ധമുട്ടാൻ പോയ സമയത്താണ് ഈശ്വരപുരി എന്ന ഗുരുവിനെ കണ്ടുമുട്ടുന്നതും അപ്പൊ തന്നെ ദീക്ഷ സ്വീകരിക്കുകയുണ്ടായി. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഗുരു ശിഷ്യ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഒരു ഇലക്ട്രിക് കറണ്ട് പോലെയാണ്. അത് വളരെ പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ കണ്ട മാത്രയിൽ തന്നെ അദ്ദേഹത്തിന് ആ ഒരു ഗുരുശിഷ്യ ബന്ധം അത് വരെയും അദ്ദേഹം ദീക്ഷ സ്വീകരിക്കുകയും ചെയ്തു. ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം കുറെ നമ്മുടെ ഭാരതം മുഴുവൻ ചുറ്റിക്കറങ്ങുണ്ടായി. പിന്നീട് ജഗന്നാഥപുരി ടെമ്പിളിലാണ് ചൈതന്യ മഹാപ്രഭു സ്റ്റേ ചെയ്യുന്നത്. അവസാനം 1534 ഇവിടുന്ന് പോകുന്നത്. അതായത് ചൈതന്യ മഹാപ്രഭു ജഗന്നാഥപുരി ടെമ്പിളിൽ അകത്തേക്ക് അങ്ങ് പ്രവേശിച്ചു പോയി ആ വിഗ്രഹത്തിൽ അങ്ങ് പോവുകയാണ് ചെയ്തത്. പിന്നെ ചൈതന്യ മഹാപ്രഭുവിനെ ആരും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് 48 വയസ്സായിരുന്നു ആ സമയത്ത്. ഇവിടെ നമുക്ക് കാണാം കുട്ടികളൊക്കെ നാമം ജപിക്കുന്നതല്ലേ. ഇവിടെ മായാപൂർ ഇതിനൊക്കെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. വലിയ വേദിക് പ്ലാനറ്റ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോർനാസ്തീവ നാസ്തീവ നാസ്തീവ ഗതിരന്യഥാ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം. ഒരു പ്രാവശ്യമല്ല, 3 പ്രാവശ്യമാണ് പറയുന്നത്. ഇത് കലി സന്ധരണോപനിഷത്തിലുള്ള ഒരു ശ്ലോകമാണ്. ഈ കലികാലത്തിന് വേറെ ഒരു വഴിയുമില്ല, വേറെ ഒരു വഴിയില്ല, വേറെ ഒരു വഴിയുമില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു നാമം ജപിക്കുക, ഭഗവാന്റെ തിരുനാമം, ഹരിയുടെ തിരുനാമം ജപിക്കൽ മാത്രമാണ് ഒരേ ഒരു വഴി. ഇവിടെ നമുക്ക് ഒരു സ്റ്റെയർ കേസും കാണാം, ഒരു ലിഫ്റ്റും കാണാം. ഇതാണ് നമ്മള് യോഗയും ഭക്തി യോഗയും, അതായത് അഷ്ടാംഗ യോഗയും ഭക്തി യോഗയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണിത്. നമ്മള് സ്റ്റെപ്പ് കയറി പോകുന്നത് പോലെയാണ് എന്ത് ധ്യാന യോഗത്തിലൂടെ, അതായത് അഷ്ടാംഗ യോഗത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. കുറച്ച് സമയം എടുക്കും അല്ലെ, ഹാർഡ് വർക്ക് ചെയ്താലും എന്താണ് പുരോഗതി ഉണ്ടാവും അല്ലെ. നമ്മൾ സ്റ്റെപ്പ് കയറി പോയാലും നമ്മൾ എത്തേണ്ടടുത്ത് എത്തും, പക്ഷെ വളരെ ടൈം എടുത്താണ് എത്തുക. പക്ഷെ ലിഫ്റ്റ് കയറി പോകുന്നത് പോലെയാണ് എന്ത് ഭഗവാന് വേണ്ടി ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ, പ്രേമയുത ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു ഭക്തന് വളരെ പെട്ടെന്ന് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കും. അതാണ് ഭക്തിയുത സേവനത്തിന്റെ പ്രത്യേകത. അപ്പോ ശാസ്ത്രീയ അടിസ്ഥാനങ്ങളെ ഗ്രന്ഥങ്ങളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറയാണ്. 500 വർഷങ്ങൾക്ക് മുൻപാണ് അവതരിച്ചത്. നമ്മൾ പഠിച്ചു 1486 അല്ലെ. ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കുകയായിരുന്നു ആരുടെ മോട്ടോ? ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭു ആയിട്ടുള്ള അവതാരത്തിന്റെ മോട്ടോ. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. ഭഗവാന്റെ തിരുനാമം ജപിക്കല്ലാതെ വേറെ ഒരു വഴിയില്ല കലികാലത്തിൽ വേറെ ഒരു യത്നവും പറയുന്നില്ല. ഒരേ ഒരു യത്നം, യത്നാനാം ജപയത്നോസ്മി എന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഒരേ ഒരു യത്നമേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ കലികാലത്തില്, ഭഗവാന്റെ തിരുനാമം ജപിക്കലാണത്. എല്ലാ വേദ സാഹിത്യങ്ങളിലൂടെയും തിരഞ്ഞെടുത്തതിന് ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ എല്ലാ വേദങ്ങളിലും നിന്നും തിരഞ്ഞെടുത്തതിന് ശേഷം, അതായത് എല്ലാ വേദങ്ങളും പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് നാമം ജപിക്കല്ലാതെ ഹരേ കൃഷ്ണ നാമം ജപിക്കുക മാത്രമാണ് കലികാലത്തിന് ഒരേ ഒരു വഴി എന്ന് എല്ലാ വേദങ്ങളും എടുത്തു പറയുന്നുണ്ട്. വേറെ ഒരു വഴിയും നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഇല്ല. എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെക്കുറിച്ച് ഒരു നല്ല ഗുണം ഇപ്പോഴും ഉണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തനാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാം. ഇതേ കാര്യം നമുക്ക് പൂന്താനം തിരുമേനിയും പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. നമുക്ക് കലികാലത്തിൽ ഒരു പുല്ലായെങ്കിലും ജനിക്കണം എന്നാണ് പറയുന്നത് ഭാരതഭൂമിയിൽ അല്ലെ. അങ്ങനെ ഏറ്റവും വലിയൊരു സൗഭാഗ്യം എന്താണ്? ഈ ഒരു നാമം ജപിക്കാൻ വലിയ പണിയൊന്നുമില്ല. പണ്ടൊക്കെ ധ്യാനം ചെയ്യാൻ എത്രയോ വർഷങ്ങൾ നമ്മള് ഇന്ദ്രിയം നിയന്ത്രിച്ച് നമ്മൾ ചെയ്യണം അല്ലെ. പിന്നെ അതുപോലെ യജ്ഞമാണെങ്കിലും ഒരുപാട് സമ്പത്ത് വേണം, പൈസ വേണം. നമ്മൾ യജ്ഞം ചെയ്യണമെങ്കിൽ കുറെ കാര്യങ്ങൾ നമ്മൾ ഒരുക്കി വെക്കണം, കുറെ ദാനം ചെയ്യണം. അതൊക്കെ യജ്ഞത്തിന് മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമാണ്. പിന്നെയോ ടെമ്പിൾ വർഷിപ്പും അതും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഈ കാലഘട്ടത്തിൽ അതുകൊണ്ടും വലിയൊരു ഗുണം കിട്ടുന്നില്ല. പിന്നെ എന്താണ് ഒരേ ഒരു മാർഗം? ഹരേ കൃഷ്ണ മഹാമന്ത്രം. അത് നമുക്ക് വീട്ടിലിരുന്നും ചെയ്യാം അല്ലെ. നമുക്ക് അതിന് എവിടെയും പോകണമെന്നില്ല, അതിന് പണച്ചെലവില്ല, അതിനൊന്നും നമുക്ക് നഷ്ടപ്പെടുന്നില്ല. നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നുള്ളത്. ഇത് ശ്രീമദ് ഭാഗവതം പറയുന്ന കാര്യമാണ് കേട്ടോ. യത്നാനാം ജപയത്നോസ്മി, യത്നങ്ങളിൽ തിരുനാമ ജപമാണെന്ന് ഭഗവത്ഗീത 10ാമത്തെ അധ്യായത്തിൽ 25ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ച് അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും ശിക്ഷാഷ്ടകം ശ്ലോകം 2 വേഗത്തിലുള്ളതുമായ നിയമങ്ങളില്ല. അപ്പോ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഇവിടെ ഭഗവാന്റെ, അതായത് നാമവും നാമിയും തമ്മിൽ വ്യത്യാസം ഇല്ല എന്നാണ് പറയുന്നത്. ഭഗവാനെ നമ്മൾ ഗോവിന്ദ, കൃഷ്ണ എന്നൊക്കെ വിളിക്കുമ്പോ ഭഗവാൻ ആ വ്യക്തി എന്താണോ അതേ ഗുണം ആ നാമത്തിനുണ്ട്. നമ്മുടെ നാവിലൂടെ വരുന്ന ആ നാമത്തിന് ഭഗവാന്റെ അതേ ഗുണമുണ്ടെന്നാണ് പറഞ്ഞു തരുന്നത്. നാമവും നാമിയും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ അതിന് കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളും ഇല്ല. ഒരു നിയമങ്ങളും പറയുന്നില്ല ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിന്. ഇവിടെ ഡൂസ് ആൻഡ് ഡു നോട്ട്സ് ഇൻ ചാൻഡിങ് എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കേണ്ടതിന്റെ റൂൾസ് റെഗുലേഷൻസ് ആണ് പറയുന്നത്. കാര്യമായിട്ടുള്ള റൂൾസ് റെഗുലേഷൻസ് ഒന്നുമില്ല, എന്നാൽ തന്നെയും ചെയ്യേണ്ട ചില കാര്യങ്ങൾ. ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. അതായത് ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗതാധര ശ്രീ വാസാദി ഗൗരഭക്തവൃന്ദ. ഈ ഒരു പഞ്ചതത്വ മന്ത്രം എന്തുകൊണ്ടാണ് ചൊല്ലാൻ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ,
ചൈതന്യ മഹാപ്രഭു കാരുണ്യമൂർത്തിയാണെന്ന് പറഞ്ഞു അല്ലെ. അദ്ദേഹം എല്ലാവർക്കും തിരുനാമജപം കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെയും പാർഷദന്മാരുടെയും പേരുകളാണ് ഈ പഞ്ചതത്വ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ചൊല്ലുന്ന ഈ നാമത്തില് ചിലപ്പോ എന്തെങ്കിലും അപരാധം ഉണ്ടാവും അല്ലെ. നമ്മൾ നാമ അപരാധത്തോടു കൂടിയാവും നാമം ജപിക്കുക. എന്തുകൊണ്ടാണ്? തുടക്കത്തിലൊന്നും നമുക്ക് അത്രയും കോൺസെൻട്രേഷൻ കിട്ടില്ല. നമുക്ക് പല പല ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരും. പല കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ ചെയ്യുക അല്ലെ. അപ്പൊ അതിന് പ്യൂരിറ്റി കിട്ടാൻ, അത് പ്യൂർ ആവാൻ നമ്മൾ ജപിക്കുന്ന നാമത്തെ പ്യൂർ ആക്കും എന്ത്? ഈ പഞ്ചതത്വ മന്ത്രം ചൊല്ലി നാമം ജപിക്കുമ്പോ. മന്ത്രം ശ്രവിക്കുക, മന്ത്രം കേൾക്കാൻ ഉച്ചത്തിൽ ജപിക്കുക. അതായത് നമ്മൾ ജപിക്കുന്ന മന്ത്രം നമ്മൾ കേൾക്കണം. അതാണ് ഒരേ ഒരു കാര്യം. ചിലര് പറയും നമുക്ക് ഭഗവാനെ മനസ്സിൽ കാണണം, ധ്യാനിക്കണം, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ശ്രവിച്ചാൽ മതി. നമുക്ക് രണ്ട് സർവീസായി നമ്മുടെ ഭാഗത്ത് വരുന്നത്. അപ്പോ എന്താണ്? ഒന്ന് നാവ് കൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുന്നു, അത് കീർത്തനമായി മാറുന്നു. പിന്നെ ശ്രവണം അല്ലെ, ആ ജപിക്കുന്ന നാമം നമ്മൾ കേൾക്കുമ്പോൾ ശ്രവണവും കൂടിയാവണം. അപ്പൊ രണ്ട് ഡിവോഷണൽ സർവീസ് ആണ് ഒരേ സമയം നമ്മളൊരു നാമജപത്തിലൂടെ ചെയ്യുന്നത്. അപ്പൊ ആ ഭഗവാന്റെ തിരുനാമം കേട്ടാൽ മാത്രം മതി. കാരണം ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതൊന്ന് കേൾക്കാൻ ശ്രമിച്ചാൽ തന്നെ നമുക്ക് അതിന്റെ ഗുണം കിട്ടും. ഓരോ പേരും വ്യക്തമായി ഹരേ കൃഷ്ണ രാമ എന്ന് ഉച്ചരിക്കുക. അതായത് ജപിക്കുമ്പോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ അങ്ങനെ ജപിക്കാൻ പാടില്ല. പിന്നെ എങ്ങനെ ജപിക്കണം? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഉച്ചത്തിൽ ജപിക്കുമ്പോൾ നമ്മൾ ആ അക്ഷരങ്ങൾ ലോപിച്ച് ജപിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദരവോടെ ഭക്തിയോടെ മന്ത്രിക്കുക. അപ്പൊ നമ്മൾ ജപിക്കുന്നതിനകത്ത് ഭക്തിയോടുകൂടി ജപിക്കുക. ഇങ്ങനെ ആർക്കോ വേണ്ടി ജപിക്കുന്ന പോലെയല്ല, ഡ്യൂട്ടി തീർക്കുന്നത് പോലെയല്ല, ഭഗവാനോടുള്ള ഭക്തിയോടുകൂടി, ഭഗവാനോടുള്ള ബഹുമാനത്തോടു കൂടി നമ്മൾ മന്ത്രം ജപിക്കണം. നിങ്ങൾക്ക് ഏത് സ്ഥലത്തും ജപം ചെയ്യാം. ഇരിക്കുകയോ നടക്കുകയോ ഏത് ദിശയിലും അഭിമുഖീകരിച്ച് നിങ്ങൾക്ക് ജപം ചെയ്യാൻ കഴിയും. അപ്പോ ചിലർ പറയും നമുക്ക് തെക്കോട്ട് തിരിഞ്ഞ് ജപിക്കാൻ പാടില്ല, വടക്കോട്ട് തിരിഞ്ഞ് ജപിക്കാൻ പാടില്ല അല്ലെ. അതൊന്നുമില്ല. ഏത് ദിശയിലേക്ക് അഭിമുഖീകരിച്ച് നമുക്ക് നാമം ജപിക്കാൻ സാധിക്കും. എവിടെ ഇരുന്നു കൊണ്ടും നാമം ജപിക്കാൻ സാധിക്കും. അതിന് ആ സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് ഇരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ യോഗ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ ആസനം വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. ഒരിത്തിരി ഉയർന്ന സ്ഥലമായിരിക്കണം, വെറും നിലത്താവരുത് എന്നൊക്കെ നല്ല നിയമങ്ങളുണ്ട്. പക്ഷെ ജപിക്കുമ്പോ അങ്ങനത്തെ ഒരു നിയമവും ഇല്ല. നിങ്ങൾക്ക് എങ്ങനെ ഇരിക്കയോ നടക്കുകയോ എന്ത് ചെയ്തുകൊണ്ടായാലും നിങ്ങൾക്ക് ജപിച്ചാൽ മതി. ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണ് വേണ്ടത്. അത് ജപിക്കുന്നത് അക്ഷരസ്ഫുടതയോടുകൂടി ജപിക്കണം. നമ്മൾ ജപിക്കുന്ന നാമം നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന രീതിയിൽ നമ്മൾ ജപിക്കണം. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മഹാമന്ത്രം ചൊല്ലാം. എന്നിരുന്നാലും അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രം ചൊല്ലാൻ ശുപാർശ ചെയ്യുന്നു. അപ്പോ നമുക്ക് 24 മണിക്കൂറും നാമം ജപിക്കാം എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു സമയത്ത് അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് ത്രിസന്ധിയില് എന്നൊന്നും അല്ല പറഞ്ഞു തരുന്നത്. ഏത് സമയത്തും നമുക്ക് നാമം ജപിക്കാം. പക്ഷേ കൂടുതൽ നന്മ എന്താണ്? ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നാമം ജപിക്കുമ്പോൾ അതിന് കൂടുതൽ ഗുണമുണ്ട് എന്നാണ് പറയുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ എന്ത് കാര്യം ഭഗവത് സേവനം ചെയ്താലും അതിന് കൂടുതൽ ഗുണമുണ്ട് അല്ലെ. കുളിക്കുന്നതിന് മുമ്പോ ശേഷമോ നിങ്ങൾക്ക് ജപം ചെയ്യാം. നമ്മൾ കുളിച്ചിട്ട് മാത്രമേ നാമം ജപിക്കാവുള്ളൂ എന്ന സംശയം ഉണ്ടാവും ചിലർക്ക് അല്ലെ. അതിന്റെയും പ്രശ്നമില്ല. നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പോ ശേഷമോ നിങ്ങൾക്ക് ജപം ചെയ്യാൻ പറ്റും. ഏത് സമയത്തും എങ്ങനെയായാലും കുഴപ്പമില്ല. നാമം ജപിക്കുന്നതിന് ഒരു നിയമവും ഇല്ല എന്നാണ് പറയുന്നത്. എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. അതായത് നമ്മൾ എണ്ണി എണ്ണി ജപിക്കണം. അപ്പൊ ചിലര് ചോദിക്കും ഇത് എന്തിനാ എണ്ണുന്നത്? ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണോ നമ്മൾ നാമം ജപിക്കുന്നത്? അത് ആരെയും ബോധ്യപ്പെടുത്തൽ, നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തുകയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അതായത് പറയുന്നത് നമ്മള് കുറച്ചധികം നമ്മൾ നാമം ജപിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു ചെറിയ അഹങ്കാരം വരും. ഓ, ഞാൻ സദാ ഭഗവാന്റെ നാമം ജപിക്കുന്ന ആളാണ്, ഞാൻ എപ്പോഴും ഭഗവാനെ ഓർക്കുന്ന ആളാണ് എന്നുള്ളൊരു അഹങ്കാരം വരും. പക്ഷെ എണ്ണി എണ്ണി ജപിക്കുമ്പോൾ നമുക്കറിയാം ഒരു 16 മാല എത്തിക്കാൻ നമ്മൾ എത്ര ബുദ്ധിമുട്ടുന്നു എന്നുള്ളത്. അപ്പോഴാണ് നമ്മൾ ഓ ഇത്രേ എന്നെ കൊണ്ട് സാധിക്കുന്നുള്ളൂ എന്ന് തോന്നും നമുക്ക്. അപ്പൊ നമ്മളുടെ ആ അഹങ്കാരം നിയന്ത്രിക്കാനും എന്ത് നല്ലതാണ് നമ്മൾ ഈ എണ്ണി എണ്ണി ജപിക്കുന്നത്. കാരണം എല്ലാവരും അങ്ങനെയാണ്. ഹരിദാസ് ഠാക്കൂർ പോലും 3 ലക്ഷം മഹാമന്ത്രം ജപിക്കണം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ എണ്ണിയാണ് ജപിക്കുന്നത്. അപ്പോ അതുകൊണ്ട് എണ്ണി ജപിക്കുന്നതാണ് ശുപാർശ ചെയ്യുന്നത്. 108 മുത്തുകളുള്ള ഒരു മാലയിലാണ് മഹാമന്ത്രം ചൊല്ലുന്നത് നല്ലത്. അപ്പൊ 108 മുത്തുകളുള്ള ജപമാല ഉണ്ട്. നീമിന്റെ ജപമാലയാണ് ആദ്യം ഉപയോഗിക്കുക. കാരണം നമ്മള് തുളസിയുടെ മാല ഉപയോഗിക്കുന്നത് ദീക്ഷ ലഭിച്ചതിന് ശേഷമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. അപ്പൊ ഒരു ദിവസം ഒരു മാലയാണ് 108 മുത്ത് അല്ലെ.
ഒരു മാലയെങ്കിലും ജപിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. എങ്ങനെയാ ജപിക്കേണ്ടത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇങ്ങനെയാണ് ഒരു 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 ജപം, ഒറ്റ ഒരു ജപം അതാവുന്നുള്ളൂ. അപ്പൊ ഒരു മുത്താണ് നീക്കേണ്ടത്. ഇനി ഡു നോട്ട് സിൻ ചാൻഡിങ്. മന്ത്രം ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല? മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലരുത്. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോൾ ഒരു ഇതാവില്ല. പിന്നെ എന്തുണ്ട്? ഒരു അതിന്റെ സെക്കൻഡ് പോർഷനും കൂടെ ഉണ്ട്. ഹരേ രാമ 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 ഹരേ ഹരേ. ജപമാലയിലെ കൃഷ്ണ മുത്തിൽ മന്ത്രം ചൊല്ലരുത്. അതായത് അതിന്റെ ഒരു മെയിൻ മുത്തുണ്ട്. ഇതാണ് കൃഷ്ണമുത്ത്. കാണാൻ സാധിക്കുന്നുണ്ടോ എല്ലാവർക്കും? ഇത് കൃഷ്ണമുത്ത്, ഈ വലിയ മുത്ത്. ഈ മുത്തില് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കരുത് എന്നാണ് പറഞ്ഞിരുന്നത്. പുസ്തകമോ പത്രമോ വായിക്കുമ്പോൾ ഒരാൾ മന്ത്രം ചൊല്ലരുത്. TV, മൊബൈൽ തുടങ്ങിയവ കാണുമ്പോൾ ഒരാൾ മന്ത്രം ചൊല്ലരുത്. അതായത് നമ്മൾ മറ്റെന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് മന്ത്രം ജപിക്കുന്നത് അഭികാമ്യമായിട്ടുള്ള പ്രവൃത്തിയല്ല. പക്ഷെ നമുക്കത് ജപമാലയിലല്ലാതെ വെറുതെ ജപിക്കാം, അതുകൊണ്ട് തെറ്റില്ല. പക്ഷെ ജപമാലയിൽ ജപിക്കുമ്പോൾ നമ്മൾ ആ ഒരു ജപ സമയത്ത് വേറൊരു ജോലിയിലും ഏർപ്പെടരുത്. നാമജപത്തിന്റെ ഗുണങ്ങൾ: നമുക്ക് മനസമാധാനവും യഥാർത്ഥ സന്തോഷവും ലഭിക്കുന്നു. ഇവിടെ എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചോണ്ട് ഡാൻസ് ചെയ്യാണ് അല്ലെ? യഥാർത്ഥത്തിലുള്ള സന്തോഷം ലഭിക്കുന്നത് നമുക്ക് ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോഴാണ്. ജ്ഞാനോദയം, നമുക്ക് യഥാർത്ഥത്തിലുള്ള അറിവ് ലഭിക്കുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോഴാണ്. അപ്പൊ എങ്ങനെയാണ് നാമം ജപിക്കേണ്ടതെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മള് ഒരു ഇത് എന്റെ ജപമാലയാണ്. ഈ ജപമാലയില് നമ്മൾ ആദ്യം പിന്നെ ഈ ഒരു മുത്തിൽ, അതായത് കൃഷ്ണ മുത്തിൽ നമ്മൾ ജപിക്കുന്നത് പഞ്ചതത്വ മഹാമന്ത്രാണ്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗര ഭക്തവൃന്ദ. പിന്നെ ഈ വിരല്, ഈ ചൂണ്ട് വിരല് നമ്മൾ ഉപയോഗിക്കാറില്ല, ജപമാലയിൽ ടച്ച് ചെയ്യിപ്പിക്കാറില്ല. കാരണം ഇത് മറ്റുള്ളവരുടെ കുറ്റം കാണാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വിരലാണ് അല്ലെ? നീ എന്ന് പറയുന്ന ഒരു വിരലാണ് അത് അല്ലെ? ആ വിരല് നമ്മള് ജപമാലയിൽ ടച്ച് ചെയ്യിക്കാറില്ല. നമ്മള് ഈ ഒന്നാമത്തെ മുത്തിലാണ് ഒരു മന്ത്രം, അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ അടുത്ത മുത്തിലേക്ക് നമ്മൾ വരണം. അതായത് ഒരു വിരലോ ഉപയോഗിച്ച് ചെയ്യാം. ഇത് ജപസഞ്ചിയില് ഒരു ഹോൾ ഉണ്ട്. ഈ ഹോളിലൂടെ നമുക്ക് ഈ വിരലിനെ പുറത്തിടാൻ സാധിക്കും. അപ്പൊ ഈ ജപമാലയില് നമ്മുടെ ചൂണ്ടുവിരൽ ടച്ച് ആവില്ല. ഇങ്ങനെയാണ് നമ്മൾ ജപിക്കുക, ഇങ്ങനെ കൈയിട്ടിട്ട്. അപ്പൊ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ജപിച്ചിട്ട് നമ്മൾ അവസാനം ഈ എന്റെ മുത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് വീണ്ടും ക്രോസ് ചെയ്യരുത്. അതായത് ഈ കൃഷ്ണമുത്തിനെ ക്രോസ് ചെയ്ത് നമ്മൾ അപ്പുറത്തെ ഇതിലേക്ക് പോകരുത്. ജപമാല തിരിച്ചു പിടിച്ചിട്ട് നമ്മൾ ജപിക്കണം. പിന്നെ അതായത് ഒരു മാല ജപിച്ചു കഴിഞ്ഞ് രണ്ടാമതൊരു മാല ജപിക്കുമ്പോൾ നമ്മൾ കൃഷ്ണമുത്തിനെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് അടുത്ത മാല ജപിക്കരുത്. പകരം ആ മാല തിരിച്ചു പിടിച്ചിട്ട് നമ്മൾ എവിടെയാണോ അവസാനിപ്പിച്ച മുത്ത് ആ മുത്തിൽ നിന്നാണ് രണ്ടാമത്തെ മാല സ്റ്റാർട്ട് ചെയ്യുക. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ തിരുനാമം ജപിക്കുമ്പോൾ നമുക്ക് ഉത്കണ്ഠയിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുന്നു അല്ലെ? നമുക്ക് മാതാജി അത് ഒന്നുകൂടി ഒന്ന് പറയണ മുത്തിന്റെ ഇത് ഇപ്പൊ പറഞ്ഞത്. കൃഷ്ണ ബീഡ് ഉണ്ട് ഇവിടെ. കൃഷ്ണ ബീഡിൽ നമ്മൾ ജപിക്കാൻ പാടില്ല. കാണാൻ സാധിക്കുന്നുണ്ടോ? ഈ മെയിൻ മുത്ത് നേരത്തെ പറഞ്ഞില്ലേ, ഇതിനകത്ത് കാണിച്ചില്ലേ പിക്ചറില്? ഇതായി ഈ കണ്ടോ, ഈ മുത്ത് പിക്ചറിൽ കാണിക്കുന്ന മുത്ത് ഇതാണ്. ഈ മെയിൻ മുത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ജയ ശ്രീകൃഷ്ണ പഞ്ചതത്വ മഹാമന്ത്രം ജപിക്കണം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗര ഭക്തവൃന്ദ. അത് കഴിഞ്ഞ് നമ്മള് സ്റ്റാർട്ട് ചെയ്യേണ്ടത് തൊട്ടടുത്തുള്ള മുത്തിലാണ്. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഹരേ കൃഷ്ണ ഫുള്ള് മന്ത്രം ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രം മുഴുവൻ ഈ ഒരു മുത്തിൽ ജപിച്ചിട്ടാണ് അടുത്ത മുത്തിലേക്ക് അടുത്ത മന്ത്രം, അതായത് ഹരേ കൃഷ്ണ ഫുള്ള് ജപിക്കണം. ഓരോ മുത്തിലും നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ അങ്ങനെ ജപിച്ച് നമ്മൾ അവസാനം 108ാമത്തെ മുത്തിലെത്തും അല്ലെ? ഇപ്പുറത്തെ അറ്റത്തെത്തും. ഈ അറ്റത്ത് എത്തിക്കഴിഞ്ഞാല് നമ്മള് ഈ അറ്റത്തെത്തി കഴിഞ്ഞ് നേരെ കൃഷ്ണ ബീഡിനെ ഓവർടേക്ക് ചെയ്ത് അടുത്ത മുത്തിലേക്ക് കടക്കരുത് അടുത്ത മാല ജപിക്കാൻ. പകരം അത് തിരിച്ചു പിടിക്കണം, അത് ടേൺ ചെയ്യണം.
ടേൺ ചെയ്തിട്ട് എവിടെയാണോ അവസാനിപ്പിച്ചത് ആ മുത്തിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്യണം ഹരേ കൃഷ്ണ വീണ്ടും ഓരോ മുത്തിലായിട്ട്. അതായത് ഒരിക്കൽ സ്റ്റാർട്ട് ചെയ്തെടുത്ത് രണ്ടാമത് സ്റ്റാർട്ട് ആവില്ല. അപ്പൊ ഓപ്പോസിറ്റ് സൈഡിലാണ് സ്റ്റാർട്ട് ആവുക. മനസ്സിലായോ? നമ്മൾ എൻഡ് ചെയ്ത് രണ്ടാമത്തെ മാല ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. हरे कृष्णा.